വെൽക്കം ബാക്ക് ടു അവർ ചാനൽ സൂര്യാസ് വേൾഡ് വ്ളോഗ്സ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്ന ഒരു ചലഞ്ചാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്നീസിങ് ചലഞ്ച് ഇട്ടിരുന്നു. അപ്പോൾ അതൊന്നും കൂടി പാർട്ട് 2 ആക്കി ചെയ്യുമെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ചിക്കനി പൗഡർ വെച്ചിട്ടൊക്കെ ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ചിക്കനി പൗഡർ ഒന്നും ഇവിടെ കിട്ടാനില്ല. ഞങ്ങളിപ്പോൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ മിക്സ് ആക്കിയിരിക്കുകയാണ്. മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. തുമ്മൊന്നും അറിയില്ല കേട്ടോ, എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും നോക്കാം. ഒരു കമൻറ്റിൽ പറഞ്ഞിരിക്കുക എന്തായിരുന്നു, കൂടുതൽ തുമ്മണവർ ജയിക്കും, തുമ്മാത്തവർ അങ്ങനെ കൂടുതൽ നേരം ആരും തുമ്മാൻ നോക്കാം. ഓക്കെ, കുഞ്ഞു പറഞ്ഞിരുന്നോ അപ്പോൾ മറക്കാൻ പോവാണ്. അപ്പം അടുത്തേക്ക് വിടി ഇങ്ങനെ കൊറേ തുമ്മണെന്നാണ് വന്നിട്ട് നമ്മള് ചെയ്യാൻ പോണത്. കൊറേ തുമ്മണെന്നാ പറയുന്നത്. ഇപ്പൊ മണക്കത്തൊന്നും വരുന്ന കാണില്ല. ഒരു 10 വട്ടമൊക്കെ തുമ്മിയാൽ മതി. അത് മാറ്റി കേട്ടോ. രണ്ടും കൂടി മിക്സ് ആക്കിയാൽ കൂടി ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തുമ്മിയിട്ടില്ല. പോട്ടെ, ഇപ്പൊക്ക് തുമ്മല കുഞ്ഞു പൊടി കത്തിയവര്. പത്തൊന്നും പടങ്ങൾ തുമ്മിപ്പൊടി പോലെ കുഞ്ഞാൻ അങ്ങോട്ട് പോയി. എനിക്ക് തുമ്മല് തന്നെയല്ലോ. തുമ്മി ഞാൻ തുമ്പട്ടെ പോയി പോടി നടക്ക്. എണീട്ടോ സ്റ്റാർട്ട്. നിന്റെ തുമ്മല് പോവാണ്. ഓ മൈ ഗോഡ്, ഈ പെണ്ണിന്റെ പേര് മൂക്കുന്ന കള്ളൊക്കെ വരും. 16 തുമ്മ് ചെയ്ത് തുമ്മുമ്പോ എന്റെ തുമ്മല് പോവാണ്.
പെണ്ണ് കൂട്ടിയിട്ട് കണ്ണിക്കൊക്കെ തെറിച്ചിട്ടുണ്ട്. എത്രയും പഠിത്തം 60 20 പോയി 20 ആദ്യമായിട്ടൊരു ചാലഞ്ചിൽ ജയിച്ചു നിർത്തി ഞാൻ ഇപ്പം എത്ര മിനിറ്റ് ആയിരുന്നു? 3 മിനിറ്റൊക്കെ ആയിട്ടോ. മിനിറ്റായിട്ട് ഞാൻ 20 വട്ടം തുമ്മി. സുഖം എത്ര വട്ടം തുമ്മി? 14 വട്ടം. കുട്ടി 9 വട്ടം തുമ്മി. അപ്പോൾ ഈ ചലഞ്ച് ഇത്രയുള്ളൂ. നിങ്ങൾ പറഞ്ഞ പോലെ അധികം തുമ്മിയത് ഞാനാണ്. അപ്പോൾ ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് വേറെ വീഡിയോസ് എന്തെങ്കിലും ചലഞ്ച് ചെയ്യാന്ന് വെച്ചാൽ പറയാം കേട്ടോ. പിന്നെ നിങ്ങൾ കാണുന്നവർക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും കണ്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും. തൊണ്ടയിലെന്തം പിടിച്ചു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് തൊട്ടടുത്തുള്ള ബെല്ലേക്കും കൂടി എന്നെ ഇടാക്കുക. അപ്പോൾ ഞങ്ങൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് എടുക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റ് അയക്കാൻ എന്തായാലും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോസ് എന്തെങ്കിലും വേണമെങ്കിൽ അത് സജസ്റ്റ് ചെയ്യാൻ കമൻറ്റിൽ കൂടെ. അപ്പോൾ നമുക്ക് പറ്റുന്ന ഞങ്ങൾ ചെയ്യും. ചിക്കന് പൗഡർ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അതുകൊണ്ട് ചെയ്യാത്തത്. അപ്പോൾ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. പാട്ട് വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.